വീഡിയോ ഒക്കെ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് നമുക്ക് ഒരു വെജിറ്റബിൾ ഹക്ക നൂഡിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 400 ഗ്രാം ഹക്ക നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ സ്റ്റൗ ഓണാക്കി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഹക്ക നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിയുമ്പം അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് 3 മിനിറ്റ് അങ്ങനെ വേവിക്കാം. എല്ലാ നൂഡിൽസും ഒരുപോലെയല്ല, പല നൂഡിൽസിൻ്റെയും വേവ് പലതരത്തിലാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കാം. സ്ട്രെയിൻ ചെയ്ത് വെച്ച നൂഡിൽസിലേക്ക് 1-2 പ്രാവശ്യം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാൻ ആവശ്യമായ വെജിറ്റബിൾ എടുക്കണം. ഒനിയനാണ്, അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പ് കാബേജ്, 1 ക്യാപ്സിക്കം, 1 ക്യാരറ്റ്, സ്പ്രിംഗ് ഒനിയൻ, 1 1/2 കപ്പ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അല്ലെങ്കിൽ ഒരു തവ സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. അതിൽ ഒരു 2 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ അല്ലെന്നുണ്ടെങ്കിൽ മസ്റ്റർഡ് ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചെറിയൊരു കഷണം ഇഞ്ചി, വെളുത്തുള്ളി അല്ലി അത് ഒന്ന് ചതച്ചെടുത്തിട്ട് അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാളയും ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെജിറ്റബിളിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് 1 ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് സോയാ സോസ്, ഇതിലേക്ക് കെച്ചപ്പ് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, 1 ടീസ്പൂണ് ഗ്രീൻ ചില്ലി സോസ്, 1 ടീസ്പൂൺ വിനീഗർ. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഒനിയനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ സമയം നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിലോ അല്ലെങ്കിൽ സോസ് എന്തെങ്കിലും വേണമെങ്കിൽ കൂടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. പെപ്പർ പൗഡറും ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ഹക്ക നൂഡിൽസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ വെജിറ്റബിൾ ഹക്ക നൂഡിൽസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ.